ഹായ് ഫ്രണ്ട്സ്, റിയാസ് ആണ്. എല്ലാവർക്കും ഇന്ത്യൻ ട്രാവലർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പോകുന്നത് ആലപ്പുഴയിലേക്കാണ് കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞങ്ങൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 6:15 ആയതോടെ പെരിന്തൽമണ്ണയിലെത്തി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് പട്ടാമ്പിയിലേക്കാണ് കേട്ടോ. പട്ടാമ്പിയിലേക്ക് KSRTC ബസ്സിൽ നേരെ വിട്ടു. പട്ടാമ്പിയിലെത്തി ഞങ്ങൾ നേരെ ഒരു ഹോട്ടൽ കയറി അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ്, നെയ് റോസ്റ്റും ഒരു വടിയൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. റീച്ചർ സീറ്റിലാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പൊതുവേ സീറ്റിലൊക്കെ ആൾ കുറവായിരുന്നു. ഏതാണ്ട് 1 മണിയായപ്പോഴേക്കും ഞങ്ങൾ ആലപ്പുഴയിലെത്തിട്ടോ. അവിടുന്ന് ഞങ്ങൾ ഒരു ഓട്ടോ എടുത്ത് ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് വിട്ടു. ഇവിടെയുള്ള റോഡുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ്, നീറ്റായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. അത്യാവശ്യം നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്നുണ്ട് റോഡുകളൊക്കെ. ആലപ്പുഴ ബീച്ചാണ് കേട്ടോ സൈഡ് കാണുന്നത്. അതുപോലെ ആലപ്പുഴ ബൈപ്പാസിൻ്റെ ഓവർബ്രിഡ്ജാണ് ഈ മുകളിൽ കാണുന്നത്. ഞങ്ങൾ ഹോസ്റ്റലിലെത്തിട്ടോ. ഹോസ്റ്റലിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ കൊണ്ടെടുക്കുന്നുണ്ട്. കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ പെരുമാറ്റ രീതിയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അധികവും മറ്റ് സ്റ്റേറ്റിലുള്ള ആളുകളാണ് ഹോസ്റ്റലിൽ നിലവിലിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരാൾക്ക് ബെഡ് സ്പേസിനായത് 450 രൂപയാണ്. അത് പല ടൈമിലും പല മാതിരിയായിരിക്കും. 2 മണിയായപ്പോഴേക്കും ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ആലപ്പുഴ ബീച്ചിലെത്തി. രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബീച്ചിനടുത്തുള്ള ഒരു തട്ടുകടയിൽ കയറി കപ്പയും കടുക്ക ഫ്രൈയും കയറി അടിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി സാധനം. ഞാൻ ആദ്യമായാണ് കപ്പയും കടുക്കയും ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞ് നേരെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക്. ഈ സൈഡിൽ കാണുന്നതൊക്കെ ശിക്കാരം വള്ളങ്ങളാണ് കേട്ടോ. ഈ 800 രൂപ 1000 രൂപ മുതൽ റേഞ്ചിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് ശിക്കാര വള്ളങ്ങൾ. 3:30 തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട് എത്തി കേട്ടോ. ബോട്ട് നെടുമുടി ഭാഗത്തേക്ക് പോകാൻ വേണ്ടി തിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബോട്ടിലേക്ക് കയറാണ് കേട്ടോ. ഈ കാണുന്നതാണ് ബോട്ടിൻ്റെ ഉൾഭാഗം. ബോട്ടിൻ്റെ ഉൾഭാഗം ഇപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ മുഴുവനായി. ടൂറിസ്റ്റുകളൊക്കെ കുറവാണ്. ഇവിടെ നാട്ടിലുള്ള ആളുകളാണ് കൂടുതലും. സ്കൂളിൽ പോകുന്നവരും അതുപോലെ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെയാണ് കൂടുതലുള്ളത്. 50-60 പേർക്കൊക്കെ ഒരു സമയം യാത്ര ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ബോട്ട് തന്നെയാണ് കേട്ടോ അത്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും നമുക്ക് 1.5 മണിക്കൂർ യാത്രയാണ് ഈ നെടുമുടിയിലേക്ക് വരുന്നത്. ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ ഒരു അടിപൊളി യാത്ര നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ് കേട്ടോ. ആലപ്പുഴ ജെട്ടിയിൽ നിന്നും നെടുമുടിയിലേക്ക് ഒരാൾക്ക് ടിക്കറ്റിനാവുന്നത് 19 രൂപയാണ്. പാലത്തിക്കാവ് ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാലിൻ്റെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ക്ഷേത്രവും പരിസരവും ഒക്കെ കാണാൻ. ആ കാണുന്ന ഹൗസ് ബോട്ടുകളൊക്കെ പാർക്കിങ്ങിനിട്ടിരിക്കുന്നതും ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതുമാണ്. ഇതാണ് സ്റ്റിയറിംഗ് നിയന്ത്രിക്കുന്ന ചേട്ടൻ. ഇവിടെയാണ് ഇതിൻ്റെ ഡയറക്ഷൻ നിയന്ത്രണം മുഴുവൻ നടക്കുന്നത്. എൻജിൻ നിയന്ത്രണം നടക്കുന്നത് ബാക്കിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നെടുമുടി ബോട്ട് ജെട്ടിയിലെത്തി. മുമ്പിൽ കാണുന്നത് നെടുമുടി പാലമാണ്. മഴക്കാലത്ത് വള്ളം കയറുമ്പോഴും പ്രളയകാലത്തും ഈ പാലത്തിലൂടെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നെടുമുടിയിലിറങ്ങി ആറ്റുമുഖം റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വയലുള്ള ഈ സ്ഥലങ്ങളൊക്കെ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. കൈനഗിരി ഒരു ബെസ്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. നമ്മുടെ പുള്ളിപ്പുളിയും ആട്ടിൻകുട്ടിയും എന്ന സിനിമയൊക്കെ ഈ ഭാഗങ്ങളിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ലൊക്കേഷനിലെത്തി. ആലപ്പുഴയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു റെസ്റ്റോറൻറ്റാണ് ഈ ആറ്റുമുഖം. ഇവിടെ മദ്യപിക്കേണ്ടവർക്ക് മദ്യപിക്കാം, ഫാമിലി ആയിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവർക്ക് അങ്ങനെയും സൗകര്യമുണ്ട്. ഈ ആറ്റുമുഖം റെസ്റ്റോറൻറ്റിൻ്റെ പരിസരം ഒരുപാട് സ്പേസ് ഉള്ള ഏരിയയാണ്. കുറേ പേർക്ക് ഒരു ടൈമിൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റെഡിയാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട് സെലക്ട് ചെയ്ത് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഹോട്ടലിൽ കാണുന്നത്. സെലക്ട് ചെയ്ത് നമുക്ക് സാധനം എടുക്കാൻ പറ്റും എന്നുള്ളത് ആദ്യമായിട്ട് ഞാൻ കാണും.
ചേട്ടൻ വരാല് പൊള്ളിക്കാനുള്ള പണിയിലാണ്. വാള, വരാല് കറി, താറാവ്, ബീഫ്, ചെമ്മീന്, മീൻതല, മുയല്, അങ്ങനെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കണ്ടാൽ ഇവിടെ നിന്ന് തിന്നിരിക്കാനേ തോന്നുള്ളൂ, പോരാൻ തോന്നില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇരിക്കേണ്ട സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് തെരണ്ടി വരട്ട്, കടുക്ക ഫ്രൈ, കൂന്തൽ ഫ്രൈ, പിന്നെ രണ്ട് വെള്ളപ്പം ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു വരാല് പൊള്ളിച്ചത് കൂടെ ഓർഡർ ചെയ്തു. ഞങ്ങൾ റൂമിലേക്കൊന്നും കയറിയില്ല, അവിടെ നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് ഓപ്പൺ സ്പേസിൽ വന്നിട്ടാണ് ഇരുന്നത്. തെരണ്ടി വരട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ കൂന്തൽ ഫ്രൈ, കടുക്ക ഫ്രൈ, എല്ലാതും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് അടിച്ച് കയറ്റിട്ടോ. ആശ്രമം നല്ല ഫുഡിയാണ്. കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായിരുന്നു. ഞങ്ങൾ പിന്നീട് ഒരു ബസ് പിടിച്ചാണ് ഹോസ്റ്റലിലേക്ക് പോയത്.